ഓക്കെ വിളിച്ചിട്ട് ആളെ കിട്ടുന്നില്ല. നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ഫോണിൽ വിളിച്ച് സംസാരിച്ചു ഈ ഉസ്താദിനോട്. ഉസ്താദിനോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. അത് മുഖേന നമ്മളെ മാനുക്ക അവരെ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് എത്തി, അബ്ദുൽ കലാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് എത്തി അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് ഇത് ഒരുപാട് അധികാരികളുടെ കണ്ണ് തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നേരെ വീഡിയോയിൽ കൂട്ടാലോ, ഒന്ന് കണ്ടാട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്, ഞാൻ ആശ്രമനുമാണ്. ഞാനിപ്പോൾ ഉള്ളത് വടക്കാങ്ങര മക്കരപ്പറമ്പിനടുത്തുള്ള എന്താ ഉസ്താദിൻ്റെ പേര്? അബ്ദുൽ കലാം എന്ന് പറഞ്ഞ ബഹുമാനീയനായ നമ്മുടെ ആ ഉസ്താദിൻ്റെ തൊട്ടടുത്തുള്ളത്. അദ്ദേഹം പൂളക്കച്ചവടം റോട്ടിൽ ചെയ്തുകൊണ്ട് മക്കളെ പോറ്റിയെന്നു. ആരും മുമ്പിലും കൈയാട്ടാനോ മറ്റും മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ മക്കളെ പോറ്റാൻ, മദ്രസിന് ജോലിയില്ലാത്തതുകൊണ്ട് എൻ്റെ മക്കളെ പോറ്റാൻ എന്ത് അധ്വാനിച്ചും ഞാൻ എൻ്റെ മക്കളെ പോറ്റും എന്നുള്ള വലിയൊരു മെസ്സേജാണ് നമുക്ക് ആ ബഹുമാനപ്പെട്ട ഉസ്താദ് കാണിച്ചു തന്നത്. അപ്പോൾ ആ ഉസ്താദിന് ഞാൻ ഇന്നലെ എനിക്കൊരാൾ ഫോൺ വിളിച്ചത്, ഞാൻ കോഴിക്കോട് ഉണ്ടാകുമ്പോൾ, മോനു ഇങ്ങനൊരു സംഭവമുണ്ട്, ആ ഒരു ഉസ്താദ് പുളകച്ചവടം നടത്തുന്ന വാടക വീട്ടിലാണ് ഇത്ര രണ്ട് ചെറിയ കുട്ടികളാണ്, നമുക്കൊരു വീടും സ്ഥലം കൊടുക്കാൻ പറ്റുമോന്ന് എന്നോടൊരു സുഹൃത്ത് ആരാണെന്നുള്ള പോലും അറിയില്ല ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചാണ്. അപ്പം ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, അർഹതപ്പെട്ട ആളാണെങ്കിൽ തീർച്ചയായിട്ടും കൂടാ. പിന്നീട് നമ്മൾ ഇവിടെ ഉള്ള മാഷ പേരെന്താ? നമ്മൾ ഏത് സ്കൂളിലെ മാഷ? വടക്കാങ്ങര സ്കൂളിലെ മാഷ് ഉസ്മാൻ സാറ് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, മാനു 100 വട്ടം അർഹതപ്പെട്ടാണ്, എൻ്റെ പേരൻ്റെ അടുത്താണ്, കൊടുക്കാൻ്റെ യഥാർത്ഥ അവകാശമാണ്. അദ്ദേഹം ആരോടും അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പറയില്ല, വളരെ സത്യസന്ധനായി ജീവിച്ചിരുന്നൊരു പണ്ഡിതനാണ്, ഒരു പാവപ്പെട്ട സാധാരണ മദ്രസ അധ്യാപകനാണ്. അപ്പോൾ എന്തായാലും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് വീടും സ്ഥലവും നമുക്ക് കൊടുക്കുക, ആ കാര്യങ്ങൾ ഞാൻ ഏറ്റു, 15 ദിവസം കൊണ്ട് തന്നെ താമസിപ്പിക്കാനുള്ള സൗകര്യം നമുക്ക് ചെയ്യാമെന്ന് ഏറ്റിരുന്നു. പക്ഷെ നമ്മുടെ ഇന്നലെ മറ്റൊരു കാര്യങ്ങൾ കണ്ടു, നമ്മളെ ഫിറോസ് കുന്നും പറമ്പിൽ പിന്നെ ഇദ്ദേഹത്തെ വന്ന് കണ്ട് ഒരു ഫോട്ടോ കണ്ടു, അദ്ദേഹത്തിന് വേണ്ടുന്ന സൗകര്യം ചെയ്യാൻ. അപ്പം ഇപ്പോൾ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഫിറോസ് കുന്നും പറമ്പ് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ വൈറലായ സമയമാണ്, നിങ്ങൾക്ക് ആരെന്തെങ്കിലും ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കും, ഒരു ടെൻഷനും വേണ്ട, ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ നടക്കട്ടെ, നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കുമെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ഫിറോസ് കുന്നും പറമ്പിൽ ഓഫർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇവ അത് സ്വന്തമല്ല, ഇവിടെ നമ്മൾ സ്ഥലം പറഞ്ഞ ആരാണ്? പുത്തം വീട്ടിൽ അമീർ എന്ന് പറഞ്ഞ ആള് വടക്കാങ്ങരള്ള പനങ്ങാങ്ങര എന്താ വടക്കാങ്ങരള്ള അമീർ എന്ന ബഹുമാനീയനായ സഹോദരന് ഈ നാട്ടിൽ തന്നെ 3 സെന്റ് സ്ഥലം കൊടുക്കാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലവരായ നാട്ടുകാർ അത് ചിന്തിക്കുകയാണ്. അപ്പോൾ കുറ്റിപ്പുറത്തുള്ള നമ്മുടെ വീട്ടിലേക്ക് ഉസ്താദിന് നാളെ വന്ന് നോക്കുന്നുണ്ട്. ഉസ്താദിന് അതാണ് ഇഷ്ടപ്പെട്ടാൽ ഞാനത് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇൻഷാല്ലാ വളരെ അർഹതപ്പെട്ട ഒരു അവകാശിയാണെന്നുള്ള പരിപൂർണ ഉറപ്പാണ്. ഇപ്പോഴും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുമ്പോൾ ആ എളിമത്വം, സ്നേഹവും ബഹുമാനമുള്ള ഒരു മനുഷ്യ സ്നേഹിയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ ബോധ്യമായി. അപ്പോൾ ഇന്ന് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. കൊളത്തൂരുള്ള 2 കുഞ്ഞുമക്കൾ 777 രൂപ ഓലത്തുണ്ടിൽ ഒരു കൊല്ലം കൊണ്ട് സ്വരൂപിച്ചിരുന്ന കാശ് മറ്റ് പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൊടുക്കി മാനുക്ക എന്ന നടനെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ വിട്ടപ്പോൾ 2 സഹോദരന്മാർ ആ കുട്ടികൾക്ക് 2 സൈക്കിൾ കൊടുത്തു. കുമാർ എന്ന് പറഞ്ഞൊരു സഹോദരന് 5000 രൂപ അയച്ചു കൊടുത്തിരുന്നു. ആ അയച്ചു കൊടുത്ത ആ കുട്ടികളെ ഉപ്പ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടാണ്, മാനുക്ക നിങ്ങളെ ഉസ്താദിന് വീടും പേര് സ്ഥലം കൊടുക്കാൻ നേരിട്ടുണ്ട്, നിന്റെ വക ഒരു ചാക്ക അരി നിങ്ങൾ കൊണ്ടു കൊടുക്കണം, എനിക്ക് ഇന്നലെ 5000 രൂപ കിട്ടിയിട്ടുണ്ട്, അതിന് ഒരു ചാക്ക അരി മറക്കാതെ കൊണ്ടു കൊടുക്കണമെന്ന് ആ പാവം സഹോദരന് വലിയ മനസ്സ് കാണിച്ചു. അപ്പോൾ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി കെ റഷീദ് കാനെ വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു ചാക്ക അരിയായിട്ട് പോകണ്ട, നമുക്ക് ആ ഉസ്താദിന് വേണമെങ്കിൽ വീടും സൗകര്യം കൊടുക്കണമെന്ന് പോയി നോക്കുക, എന്തൊക്കെയാണ് ഓഫർ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ മറ്റുള്ള ആളുകളൊക്കെ നമ്മളെ ഫോട്ടോ വെച്ച് കണ്ട് ഉസ്താദിന് വീടും മാവിനും കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുണ്ട്, എന്തായാലും അവിടെ ചെന്ന് നോക്കുക എന്ന് പറഞ്ഞപ്പോൾ റഷീദക്ക കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് റഷീദക്കും പോകുന്നു. പിന്നെ നമ്മളെ ബഹുമാനായ മാഷ് വടക്കാങ്ങരയുള്ള മാഷിൻ്റെ കൂടെ ഉണ്ട്, മാഷ് ഇവിടെ കാത്തു കഴിഞ്ഞു കുറേ നേരമായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, ഉസ്താദ് നമുക്കൊരു മാതൃക നാട്ടിന്, കാരണം അധ്വാനിച്ച് തിന്ന് അധ്വാനിച്ച് മക്കളെ പോറ്റാം, ആരും മുമ്പിലും തല താത്താതെ ജീവിക്കാൻ വഴിയൊരുക്കുക എന്നുള്ള വലിയൊരു മെസ്സേജാണ് നടത്തുന്നത്. പിന്നെ എനിക്കതിൽ പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഒരുപാട് സംഘടനകളുണ്ട്, സുന്നി മറ്റുള്ളവർ പറഞ്ഞിട്ട് വലിയ വലിയ നേതാക്കന്മാർ ഒരുപാടുണ്ട് നമുക്ക്, പണ്ഡിതന്മാർ. ഈ പണ്ഡിതന്മാർ ശരിക്ക് ഈ പാവപ്പെട്ട ഉസ്താദുമാർ, ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഈ ഉസ്താദുമാർ,
ഇന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്. ജോലിയില്ല, ശമ്പളമില്ല, അവരെ വീട് മുഴുവൻ പട്ടിണിയാന്നുള്ളൊരവസ്ഥയാണ്. ശരിക്കും ഇത്രയും വലിയ എല്ലാ ഗ്രൂപ്പിലുള്ള വലിയ പണ്ഡിതന്മാർ, വലിയ വലിയ സാമ്പത്തികമുള്ള പണ്ഡിതന്മാർ പോലുമുണ്ട്. നിങ്ങൾ ഒന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, നമ്മളെ ഓരോ മഹലിലുള്ള പാവപ്പെട്ട ഉസ്താദുമാർ ജീവിക്കാൻ വഴിയില്ലാതെ വലിയ വലിയ ബുദ്ധിമുട്ടിലാണ്. നമ്മളെല്ലാവരും അവരെ വീട്ടിൽ ഭക്ഷണ സാധനങ്ങളും അവർക്ക് വേണ്ടുന്ന സാധനങ്ങളും എത്തിച്ചു കൊടുക്കണം എന്നുള്ള ഒരാഹ്വാനം നിങ്ങൾ ചെയ്തെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യർ, ഈ പാവപ്പെട്ട ഉസ്താദുമാർ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. ദയവ് ചെയ്തിട്ട് ഇനിയും സമയം കഴിഞ്ഞിട്ടില്ല. ഇനി ഇത്രയും വലിയ പണ്ഡിതന്മാർ, വലിയ വലിയ സ്ഥാനത്തിരിക്കണ പണ്ഡിതന്മാർ ഇതൊന്ന് പ്രഖ്യാപിച്ച് ഈ പാവപ്പെട്ട ഉസ്താദുമാർക്ക് അന്നൊക്കെയുള്ള ജീവിക്കാനുള്ളൊരു വഴിയെങ്കിലും ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമ്മേളനത്തിലും മറ്റുള്ള കാര്യങ്ങൾക്കും കോടികളും ലക്ഷങ്ങളും ചെലവാക്കുന്ന നിങ്ങൾ, നിങ്ങളെ കൂടത്തിലുള്ള പാവപ്പെട്ട മൂല്യങ്ങൾ വളരെ വിഷമത്തോടെയും പട്ടിണിയും കിടക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട കടമയും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വലിയ പണ്ഡിത സ്ഥാനത്ത് പ്രസിഡന്റാണ്, സെക്രട്ടറിയാണെന്ന് പറഞ്ഞിട്ട് അതേമാതിരി തന്നെ മഹലിലെ പള്ളി പ്രസിഡന്റ് സെക്രട്ടറിക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. വലിയ വലിയ പണക്കാരാണെന്ന് പറഞ്ഞിട്ട് പള്ളിന്റെ സെക്രട്ടറിയും പ്രസിഡന്റായിട്ടും കാര്യമില്ല. മനുഷ്യനെ ആ മഹലിൽ പട്ടിണി എടുക്കുന്നെങ്കിൽ, രോഗിയുണ്ടെങ്കിൽ ആ രോഗിനെ സഹായിക്കാനുള്ള മനസ്സ് ആ പള്ളി സെക്രട്ടറിക്കും പ്രസിഡന്റിനുണ്ട്. അത് ഉത്തരവാദിത്തം ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യരെ സഹായിക്കേണ്ട ഒരു ഈ ഘട്ടത്തിൽ ആ മഹലിലെ മഹലിലെ സെക്രട്ടറിക്കും പള്ളി സെക്രട്ടറിക്കും അധികാരമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നാളെ അടച്ചവരാണിട്ട് ഇതിന് സമാധാനം പറയേണ്ടി വരും. ഇത്രയും മനുഷ്യര്, പാവപ്പെട്ട ഉസ്താദുമാര് മുഴുവൻ പട്ടിണി കിടക്കുമ്പോൾ, അവരെ ജോലിയില്ല, ശമ്പളമില്ല, ഒന്നുമില്ല, അവർ നൽകിയ ജീവിതം നിൽക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ട കടമ ഈ പണ്ഡിതന്മാരുടെ നേതാക്കന്മാരും ഈ മഹല് പ്രസിഡന്റിനും സെക്രട്ടറിക്കും അത് നാളെ നിങ്ങൾ പടച്ചവനോട് സമ്മാനം പറഞ്ഞു. നിങ്ങളെ സമ്പത്തേറ്റൊന്നും നിങ്ങൾ ആരും ഇവിടെ പോകില്ല, അധികമായിട്ടും പോകില്ല, ഉന്നത പദവിയായിട്ട് പോകില്ല. പക്ഷെ പോകുമ്പോൾ മൂന്ന് കഷ്ണം തുണി തന്നെ ഞങ്ങൾക്കുണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ മറുപടി അള്ളഹാനോട് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഈ പണ്ഡിതന്മാരെ, ഈ പാവപ്പെട്ട പണ്ഡിതന്മാരെ മൂല്യങ്ങളെ സഹായിക്കാനുള്ള മനസ്സുകൾ കാണിക്കണം. രംഗത്ത് വരാതിരിക്കരുത്, മുണ്ടണില്ല ഞങ്ങൾ ഒരാളും. നിങ്ങളൊക്കെ സമ്മേളനത്തിൽ അവിടെ പരിപാടി ഇവിടെ പരിപാടിയാണ് ലക്ഷങ്ങൾ നിങ്ങൾ നശിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കില്ല? അത്രയും വിഷമമുണ്ട് ഓരോ ഘട്ട. ആ പാവം മനുഷ്യനിവിടെ പൂളക്കച്ചവടം ചെയ്യേണ്ട ഗതി വന്നു. നിങ്ങളൊക്കെ ആ കുടുംബത്തിലേക്ക് സാമ്പത്തികം കഴിഞ്ഞെങ്കിലും ഭക്ഷണദാനെങ്കിലും എത്തിച്ചു കൊടുത്തെങ്കിൽ അഭിമാനം ഉണ്ടായിരുന്നു. എന്തായാലും വിഷമത്തോടെ ആയതുകൊണ്ട് എങ്ങനെ പറയണ്ട്. അപ്പൊ ഞാൻ ഉസ്താദിനായിട്ട് ഒന്ന് സംസാരിക്കണ്ട വാക്ക്. ഇതാണ് നമ്മുടെ പേര് മറന്ന് അബ്ദുൽ കലാം എന്നാണ് ഉസ്താദ്. ഉസ്താദിന് എന്താണ് പൊതുജനങ്ങളോടൊക്കെ പറയുള്ളത്? ജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാല് ഇപ്പോ ഉമറാക്കൾക്ക് ഇതിലൂടെ പാഠം കിട്ടുകയാണ്. എല്ലാ മഹല്ലത്തിലെ ഉമറാക്കൾക്ക് പാഠാണ്. അതുപോലെ മുഴുവൻ മുഅല്ലിമീങ്ങൾക്കും മാതൃകയാണ്. ഇതിൻ്റെ ഈ യൂണിഫോം ഞാൻ മാറ്റിവെക്കൂല എന്ന നിയ്യത്തോടു കൂടിയിട്ട് ഏത് പണിക്കും മുന്നിട്ട് ഇറങ്ങണമെന്നാണ് പറയാനുള്ളത്. ഈ യൂണിഫോം ആണ് വൈറലാക്കിയത്. ഈ പൂളക്കച്ചവടം തുടങ്ങിയിട്ട് ഇത്രമാത്രം ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ വാക്ക് മനസ്സിലായല്ലോ. അദ്ദേഹം ഈ യൂണിഫോം ഉണ്ടെങ്കിലും ജീവിക്കാന്നുള്ള വഴി കാണിച്ചു തന്നു നമുക്ക്. കാരണം ആ ചെറിയ കുറച്ച് പോളിയും വെച്ചിട്ട് അദ്ദേഹത്തിന് കുടുംബം വീട്ടിലുണ്ട്. പാവം മനുഷ്യന്, സ്നേഹമുള്ള മനുഷ്യന്. അദ്ദേഹത്തിന്റെ നാട്ടുകാർ പോലും വളരെ സ്നേഹത്തോടെയാണ് അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്. അൽഹംദുലില്ലാ, നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിക്കും. നാളെ ഉസ്താദ് നമ്മളെ വീടുകൾ വന്ന് കാണട്ടെ. ഇൻഷാല്ലാ ഉസ്താദിന് അതാ ഇഷ്ടപ്പെട്ടു വെച്ചാൽ അദ്ദേഹത്തിനെ നമ്മൾ അങ്ങോട്ട് സ്വീകരിക്കും. അതല്ല നാട്ടാണ് നല്ലവരായ നാട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ട് നാട്ടാണ് വീട് കൊടുക്കേണ്ടത് വെച്ചാൽ സ്ഥലം കൊടുത്ത അമീർ സാഹിബ് സംരംഭം ലോകത്തിന് പ്രതിഫലം കൊടുക്കട്ടെ. നാട്ടിലാണ് അവർ ചെയ്തു കൊടുക്കണ വെച്ചാൽ അതും അർഹതപ്പെട്ട അവകാശി അൽഹംദുലില്ലാ. അതിനും പടച്ചവന്റെ നാട്ടുകാർക്ക് അതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞ വാക്ക് 100% ഉസ്താദിന് ഇൻഷാല്ലാ അങ്ങനെ ഓക്കെ ഉണ്ടെങ്കിൽ 15 ദിവസം കൊണ്ട് ഉസ്താദിനെ ഞാൻ താമസിപ്പിക്കാനുള്ള അതിലേക്ക് കൊണ്ടുപോകും. നിങ്ങളൊക്കെ സപ്പോർട്ടും സഹായങ്ങളും പാവപ്പെട്ട മദ്രസ അധ്യാപകന് ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കണം. ഇവിടെ നമ്മളെ ബഹുമാനപ്പെട്ട ടി കെ റഷീഖുണ്ട്. അദ്ദേഹമാണെന്ന് കുറച്ച് സാധനങ്ങളായിട്ടും വന്നിരുന്നു. ഞാൻ അരി നമ്മൾ മറ്റുള്ള ഒരു ഞാൻ പറഞ്ഞ സഹോദരന്. ഇവിടെ നമ്മളെ പ്രിയപ്പെട്ട മാനക്ക കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇവിടെ അബ്ദുൽ കലാം ഉസ്താദ് നമ്മളെ പണ്ഡിതന്മാർക്ക് ഒരു മാതൃകയാണ്. വാടകൂട്ടിലാണ് മദ്രസിന്റെ ഒരു വാടകൂട്ടി അവിടെ താമസിക്കുന്നത്. അപ്പൊ ആദ്യത്തെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാനുണ്ടായ സാഹചര്യവും കാര്യമൊക്കെ ഇവിടെ മാനക്ക സൂചിപ്പിച്ചു. സത്യത്തിൽ ഞാൻ എനിക്ക് എന്നെ ഏറ്റവും ആകർഷിച്ചത് ഉസ്താദ് ഇപ്പൊ ഈ കൊറോണയും കാര്യമൊക്കെ ആയപ്പോൾ മദ്രസിലെ കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ മനുഷ്യനാണ് ജീവിക്കാൻ വരുമാനം വേണം,
അദ്ദേഹം ഒരിക്കലും മറ്റൊരാളെ മുന്നിൽ കൈ നീട്ടാതെ അന്തസ്സോട് കൂടി അദ്ദേഹത്തിന് അതേ യൂണിഫോമോട് കൂടി തന്നെ ആളുകളെ മുന്നിൽ ഇറങ്ങി ജോലി ഒരു കച്ചവടം ചെയ്ത് കുട്ടികളെ പോറ്റാൻ വേണ്ടി അദ്ദേഹം കാണിച്ചാൽ ആ ഒരു നല്ല മാതൃക അതാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്. കാരണം വെച്ചാല് വിഷമം പ്രയാസം പറഞ്ഞ കുട്ടി ഇരിക്കല്ലേ ഇത്, അല്ലെ മറ്റുള്ള മുന്നിൽ പോയി കൈ നീട്ടല്ലേ ഇത്. അന്തസ്സോട് കൂടി അദ്ദേഹം കച്ചവടം ചെയ്തു എന്നുള്ളത് കാരണം പലപ്പോഴും നമ്മൾ ചില ആളുകൾക്ക് അത് ഉസ്താദന്മാർ മാത്രമല്ല പല അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾക്ക് ഒരു പ്രയാസമുണ്ട്. താൻ അഭ്യസ്ത കാര്യം മാത്രം അതല്ലെങ്കിൽ ഏതാണ് അതിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് മറ്റുള്ള സാധ്യതകളെ കുറിച്ചോ കാര്യങ്ങളെ കുറിച്ചോ ചിന്തിക്കാതെ അവനിലേക്ക് ഒതുങ്ങുന്ന ചില ആളുകളുണ്ട്. അതിനൊക്കെ അത്ര ആളുകൾക്ക് ഒരു തിരിച്ചു ചിന്തിക്കാനും അല്ലെങ്കിൽ എങ്ങനെ അന്തസ്സോട് കൂടി ജീവിച്ച സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാം എന്നുള്ള ഒരു മാതൃകയായിട്ടാണ് ഞാൻ കലാം ഉസ്താദിനെ കാണുന്നത്. അദ്ദേഹത്തിന്റെ ഈ നല്ല ആ ഒരു മാതൃക വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇപ്പോ ഉമ്മൻപേട്ട മാനൊക്കെ പറഞ്ഞു അദ്ദേഹത്തിന് താമസിക്കാൻ തയ്യാറാണെങ്കിൽ കുമ്പിടിയിൽ അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള വീട്ടിലേക്ക് ബിരിയാണി സ്വന്തമായിട്ട് വീടും കാര്യവും അദ്ദേഹത്തിന് കൊടുക്കാന്ന് ഇവിടെ പറഞ്ഞത് അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയാണ്. മാനക്കാർ ഇത്തരത്തിലുള്ള നല്ല മാതൃകാ പ്രവർത്തനം ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഉണ്ടാകട്ടെ. അനുസരിച്ച് തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ സൗകര്യം ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കലാം ഉസ്താദിനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടുത്തെ നമ്മുടെ മാഷാണ്, മാഷ് എത്രയോ നേരമായി ഞങ്ങളെ കാത്തുക്കണ്, പനങ്ങാങ്കര സ്കൂളിലെ അധ്യാപകനും കൂടിയാണ്, ഒരുപാട് ചാരിറ്റിക്കും മനസ്സുള്ള വലിയ സഹോദരനാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാം. ഏറ്റവും സ്നേഹമുള്ള എൻ്റെ വോയിസ് കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മളെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാനവികയുമായിട്ട് ഞാൻ രാവിലെ വിളിച്ചിരുന്നു എൻ്റെ സ്കൂളിലെ നിഹാൽ എന്ന് പറയുന്ന അധ്യാപകന്. പിന്നെ എന്നോട് ചോദിച്ചു, ഈ പറയുന്ന ആള് നിങ്ങളെ അടുത്താണോ വടക്കാങ്കര വടക്കേ കുളമ്പ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അറിയുന്ന ആൾ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മാനോക്കൊന്ന് അങ്ങോട്ടൊന്ന് വരാനുള്ള പരിപാടി ഉണ്ട്, ഒന്ന് വിളിച്ചാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ മാനോക്കാനെ വീഡിയോ കോള് ഞങ്ങൾ കോൺഫറൻസ് ഇട്ട് വിളിക്കുകയും അങ്ങനെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് അവസ്ഥകളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാനും പറഞ്ഞു ഇത് ഇങ്ങനെയാണ് അവസ്ഥകൾ, അർഹതപ്പെട്ട ആൾ തന്നെയാണ് എന്ന് ഞാൻ പറയുകയും അങ്ങനെ എത്രയും പെട്ടെന്ന് ഞാനവിടെ എത്താമെന്ന് പറഞ്ഞു. ഇവർ ആ സമയത്ത് തന്നെ വേഗം വരികയും വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഓഫർ ചെയ്യാമെന്ന് ഞാൻ പറയുന്നില്ല. അത് മാനോക്കാനെ ഞാൻ കുറേ മുമ്പ് പരിചയമുള്ളതാണ്, വ്യക്തിപരമായിട്ട് പഠിത്ത പരിചയം ഉള്ളൂ എങ്കിലും അത് വളരെ നല്ലൊരു മനസ്സോടുകൂടെ, ആ ഒരു ആത്മാർത്ഥമായ മനസ്സോടുകൂടെയാണ് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിലുള്ള ഒരു ഭയങ്കരമായ ഒരു സന്തോഷമുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ നമ്മളെ ഉസ്താദിന് ഈ ഒരു വീട് കൊടുക്കുക എന്ന് പറഞ്ഞത് വളരെ സന്തോഷത്തോടുകൂടെ, അത് ഒരു ഇതിനു വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഉദ്ദേശമില്ലാതെ ഒരു അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അല്ലെങ്കിൽ പടച്ചവൻ്റെ ഒക്കെ ഒരു പുണ്യം കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രം 45 വീടുകൾ അവിടെ വെക്കുന്നുണ്ട്. അതിലൊരു വീട് അത് ഫുൾ ഒക്യുപ്പൈഡ് ആയിട്ട് ഫുൾ റെഡി ആയിട്ടുള്ള ഒരു വീടാണ് അങ്ങോട്ട് പോകുന്നുള്ളൂ എന്ന് വളരെ ആത്മാർത്ഥമായി പറയുമ്പോൾ നാട്ടുകാരായ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നമുക്ക് ആർക്കും ചെയ്യാൻ കഴിയാത്ത ഒരു വലിയൊരു ചാരിറ്റി പ്രവർത്തനമാണ് മാനോക്ക ചെയ്യുന്നത്. എല്ലാവിധ പ്രാർത്ഥനയും മാനോക്കാക്ക് ഞങ്ങളുടെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും ഉണ്ടാവും. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടുള്ള നല്ല മനസ്സ് ഉണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും. പക്ഷേ ഇവിടെ ആരും സംസാരിക്കണ്ട. അസ്സലാമു അലൈക്കും. നമ്മളിവിടെ ഉസ്താദിൻ്റെ വീട്ടിലാണെന്നുള്ളത് ഉസ്താദിൻ്റെ കാര്യം ഇപ്പോൾ എല്ലാവരും പറഞ്ഞല്ലോ. ഉസ്താദ് നമുക്കൊരു മാതൃകയാണ് മറ്റുള്ള ഉസ്താദന്മാർക്കും. കാരണം മദ്രസ അധ്യാപകനായ അദ്ദേഹം അത് ഒഴിവാക്കി മറ്റൊരു ജോലിക്കും പോകാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലൊന്നും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. അദ്ദേഹം വളരെ മാതൃകാപരമായി ജീവിക്കാൻ വേണ്ടി സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്തുകയും അതിലൂടെ വരുമാന മാർഗം കണ്ടെത്താൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ അനുഭവങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് വിശദമായി അദ്ദേഹം ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും. ഞാനുണ്ട് സംസാരിക്കണ്ട. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു. ഇൻഷാല്ലാ ഉസ്താദിന് നല്ലത് മാത്രം വരുത്തട്ടെ പടച്ചവന്. കാരണം കുഞ്ഞു മക്കളാണ് രണ്ടെണ്ണം ഉള്ളത്. ആ കുഞ്ഞു മക്കള് ഉസ്താദിനോട് വലിയൊരു വാക്ക് പറയുന്നുണ്ട്. ഈ കച്ചവടം നമ്മളെ ഫിറോസ് കുന്നും പറമ്പിൽ അദ്ദേഹത്തോട് പറഞ്ഞത്രേ, ഉസ്താദെ വലിയ ഉന്നതിയിലെത്തിയാലും കച്ചവടം നിർത്തരുത്, ഒരു വർക്കത്തുള്ള കാര്യം. തീർച്ചയായിട്ടും അദ്ദേഹം ആ വലിയ വാക്ക് മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഞാനും പറഞ്ഞു എന്ത് വലിയ ഉന്നതിയിലെത്തിയാലും നിങ്ങളുടെ സമ്പത്തുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു മെസ്സേജ് ഞാനും കൊടുത്തപ്പോൾ നമ്മളെക്കാട്ടി അറിവുള്ളൊരു മഹാനാണ് അദ്ദേഹം. എന്തായാലും നല്ലത് മാത്രം അദ്ദേഹത്തിന് വരുത്തട്ടെ പടച്ചമ്പുരാന്. മഹാ സാധുവായ ഒരു മനുഷ്യനാണ്, ആരോടും ഒന്നും ചോദിക്കാൻ പോയില്ല. നമ്മളൊക്കെ കണ്ടപ്പോൾ നമുക്കൊക്കെ വിഷമം തോന്നി. എന്തായാലും അദ്ദേഹത്തിന് നാളെ ആ വീട് പോയി നോക്കിയിട്ട് ഇൻഷാല്ലാ അത് ഓക്കെ ആയാൽ
ഞാൻ സന്തോഷത്തോടെ നൽകും ഇൻഷാല്ലാ. അല്ലെങ്കിൽ നാട്ടുകാരെ ഓഫർ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കും. എന്തായാലും എൻ്റെ ഓഫർ 100% ഉറപ്പുകൊടുത്തിട്ടുണ്ട് ഇൻഷാല്ലാ. ഓഫർ തന്നല്ല ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ അതിൽ. പിന്നെ അടുത്തത് പറയാനുള്ളത് അമ്പലത്തിൽ പണിയെടുക്കുന്ന ആളുകളും പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ ജോലി ചെയ്യുന്ന കുറേ ആളുകൾ സാധാരണ ഇതേമാതിരിയുള്ള പണ്ഡിതന്മാർ തന്നെ ഉണ്ട്. അത് പിന്നെ അവർ ബന്ധപ്പെടുന്നുണ്ട് മോനൊക്കെ. കാരണം പിന്നെ അങ്ങാടിപ്പുറത്തുള്ള അമ്പലത്തിലുള്ള ഒരു സഹോദരൻ വിളിച്ചിരുന്നു, ഒരു സഹോദരി വിളിച്ചിരുന്ന് ഭക്ഷണ സാധനം എത്തിച്ചേരാൻ പറ്റുമോ മോനൊക്കെ. ഇപ്പോൾ അവിടെ പരിപാടി ഇല്ലാറുണ്ട്. അപ്പോൾ മറ്റ് മതസംഘടനകളും ഒരുപാടുണ്ട്. അപ്പോൾ അമ്പലങ്ങളിലും ക്രിസ്ത്യൻ പള്ളികളിലും ഒക്കെ ജോലി ചെയ്യണ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവരും ഇതേമാതിരിയായിരിക്കും അവസ്ഥ എന്നുള്ളത് ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ പല അതിലുള്ള പണ്ഡിതന്മാർ വിളിച്ചിരുന്ന് അപ്പോൾ അവരെ വിഷയത്തിലും ആ സംഘടനയിൽപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതായത് നമ്മുടെ ഹിന്ദു കുടുംബങ്ങളിലെ നേതാക്കന്മാരുണ്ട്, ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ നേതാക്കന്മാരുണ്ട്, മഹലിലെ ആ ആളുകളെയും നിങ്ങൾ തീർച്ചയായിട്ടും അത് അവരും തുച്ഛ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട കടമയും ആ അമ്പല കമ്മിറ്റിക്കും ആ ക്രിസ്ത്യൻ പള്ളി കമ്മിറ്റിക്കും ഉണ്ട്. അത് ദയവ് ചെയ്തിട്ട് ഒന്നുമില്ലെങ്കിൽ ആ ഭക്ഷണസാധനങ്ങളിൽ എത്തിച്ചു കൊടുത്ത് അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം എല്ലാവരും വിഷമത്തിലാണ്, നാടൊട്ടാകെ. അപ്പോൾ ഇവർക്കൊക്കെ ഉള്ള ആകെയുള്ള ആശ്രയമായിരുന്നു അമ്പലത്തിലായാലും പള്ളിയിലായാലും മദ്രസ ആയാലും ഈ ജോലി. അതിൽ നിന്നിപ്പോൾ ആ ജോലി ഇല്ല അവരെ സംബന്ധിച്ച്. അപ്പോൾ അവർക്ക് ശമ്പളമില്ല, അവർ വഴിമുട്ടിക്കെടുക്കുക. നമ്മളൊക്കെ വിചാരിച്ചാലേ ഇത്രയും കുടുംബങ്ങളെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ ഇൻഷാല്ലാ. ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ സ്വന്തം ചോരയാണ് നോക്കുമ്പോൾ ഇവിടെ എപ്പോഴാണ് കണ്ട മുഖം. ഇവിടുത്തെ പള്ളി സെക്രട്ടറി ആണെന്ന് പറഞ്ഞു അൽഹംദുലില്ല. ഇപ്പോൾ നമ്മളിവിടെ ഉസ്താനെടുത്ത് വന്നാണ്. നിങ്ങളെവിടെയാണെന്ന് അറിയില്ല. എന്താ ഉസ്താൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല മതപരമായ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പാലിക്കുന്ന ഒരാളാണ്. പിന്നെ നമ്മൾ മഹലിൽ വന്നിട്ട് മഹലുമായിട്ട് സഹകരിച്ച് എല്ലാ കാര്യങ്ങളിലും ഉപ്പര് വളരെ പിന്നെ ദീനപരമായിട്ടും സമൂഹത്തിലൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിയുന്ന അത്രയും ആളുകൾക്ക് സഹായിച്ചാൽ പിന്നെ അദ്ദേഹം കരകയറിയാൽ ഒരു ഒരു പ്രസ്ഥാനത്തെയാണ് ശരിക്ക് പിന്നെ അധ്യാപകൻ എന്നുള്ള ആ ഒരു പ്രസ്ഥാനത്തെയാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം എല്ലാവരും പിന്നെ നമ്മൾ മഹല്ല് കമ്മിറ്റി കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷെ മഹല്ലിൻ്റെയൊക്കെ കമ്മിറ്റിൻ്റെയൊക്കെ പരിധിക്ക് പുറത്തായത് കൊണ്ടാണ്. കാരണം ധാരാളം ഇതുപോലത്തെ ആളുകളത് കൊണ്ട് മഹല്ല് കമ്മിറ്റിക്ക് പരിമിതികളുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകളുടെയും സഹായകരങ്ങളായാലും മഹല്ല് കമ്മിറ്റി വേണ്ട വിധത്തിൽ പുറത്തെ മഹല്ല് തൊട്ടടുത്ത ഒക്കെ വടക്കാറ മഹല്ല് തന്നെയാണ്. ഗോൾഡൻ ജുമാമസിൻ്റെ കീഴിലെ കുറേ മഹല്ലുകളുടെ ഇവിടുത്തെ എം എൽ എ എല്ലാ ഒരുപാട് നേതാക്കന്മാരുണ്ട് ഇവിടെ. എല്ലാവരും കൂടെ വിചാരിച്ച നിസ്പ്രയാസമല്ലുള്ളൂ. എന്തായാലും ഞാൻ ഏതായാലും ഏറ്റത് ഏറ്റു ഇൻഷാല്ലാ. എൻ്റെ അമ്മേൻ്റെ മോളെ ഭർത്താവാണ് ഇവിടെ വന്നപ്പോഴാണ് കാണേണ്ടത്. ഞങ്ങൾ കണ്ടിട്ടുണ്ടായി. ഇവിടെ അടുത്ത് പേരെ എവിടെയെന്ന് അറിയില്ലായിരുന്നു. നമ്മളെ പേരെ എവിടെ പഠിച്ചവനെ. എന്തായാലും ഇൻഷാല്ലാ അദ്ദേഹം മഹൽ സെക്രട്ടറിയും കൂടിയാണ്. ആന്ന് അപ്പം ഞാൻ എല്ലാവരോടും ഇൻഷാല്ലാ നന്ദിയില്ലേ. അപ്പം സാറേ വിവരങ്ങളെ വിശദമായിട്ട് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലത് മാത്രം വരാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ നാനാജാതി മതസ്ഥരും എന്നെ വിളിച്ചിരുന്നു ഉസ്താദിനെ വേണ്ടുന്ന സഹായം ചെയ്യണം, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചുകൊണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, കുമാർ അയച്ചു കൊടുത്ത കാശിൽ നിന്ന് ഒരു അരിശാക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതെല്ലാം നിശ്ചയം നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പടച്ചവൻ്റെ പണി. നമുക്ക് എപ്പോഴാണ് കുഴങ്ങിയ നേരത്തെ ആരെ കൊണ്ട സഹായം എന്നറിയില്ല. പുസ്തകം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യേണ്ടി ഇൻഷാല്ലാഹായിക്കോട്ടെ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇതുപോലത്തെ നല്ല മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മളെല്ലാവർക്കും അഭിമാനത്തോടെ പറയും, ഇത് കേരളമാണ്, കേരളത്തിലുള്ള നല്ല ഒരു കൂട്ടം ജനങ്ങൾ, അത് മതി നമുക്കെന്നും അഭിമാനിക്കാൻ എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്കായിട്ട് കാണാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ശരി, ബൈ.